We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out but you come back. That attraction we can't. Hi everyone. Hey guys, welcome back to my YouTube channel. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ അച്ചുക്കുട്ടൻ്റെ പിറന്നാളിന്റെ ഗിഫ്റ്റുകൾ പൊട്ടിക്കാൻ പോവാണ്. അതെ, ഞങ്ങളെല്ലാം വളരെ പങ്ക്ച്വലാണ്. പക്ഷെ ന്യൂ ഇയർ എന്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ റെഗുലർ ആയിട്ട് ഇനി ആഴ്ചയിൽ 2 വീഡിയോ ഇടുക എന്നുള്ളതാണ്. അല്ലേ അച്ചു? ഹൈ ഫൈ ഹൈ ഫൈ ഹൈ ഫൈ. ഓക്കെ, അപ്പം ആദ്യം ഏത് പൊട്ടിക്കണം അച്ചുക്കുട്ട? ഏത് ഗിഫ്റ്റാ പൊട്ടിക്കേണ്ടത്? തൊട്ട് കാണിക്കൂ. ഏത് ഗിഫ്റ്റ് പൊട്ടിക്കണം? ഇത് പൊട്ടിക്കാമേ. ഏത് കളറാണ് പൊന്നെ? ഇത് ഏത് കളറാ പൊന്നെ? പോടാ. പറയൂ, അച്ഛനറിയാലോ. കളർ പറയൂ, ഏത് കളറാണ്? എന്താ പൊന്ന, ശശിയാക്കിയല്ലോ. അല്ലല്ലോ. അടുത്ത കളർ പറയൂ. അച്ഛൻ ഉണ്ടായത് ഈ കളർ പറഞ്ഞേനെ. ഗ്രീൻ. ഓക്കെ, അപ്പം നമ്മള് ഗ്രീൻ കളർ ആദ്യം ഓപ്പൺ ചെയ്യാൻ പോവാണേ. നോക്കണേ, ഫോണാണോ? ടോയ് കാറാണ് അല്ലേ? യെസ്, അച്ഛൻ്റെ ടോയ് കാർ. ബും ബും. അടുത്ത പൊട്ടിക്കാനി വരും. അല്ല, ബാക്കി പൊട്ടിച്ചിട്ട്. ഹലോ അടുത്ത ഗിഫ്റ്റ് താങ്കളൊന്ന് വന്നിട്ട് പോണം. എവിടെ? എങ്ങനെ ഇരിക്കണ് കുട്ടാ? ഓ, അതിന് തീരുമാനമായെന്ന് തോന്നുന്നു കേട്ടോ. താങ്ക് യു പറയൂ. ഗുഡ് ബോയ്. ഓക്കെ, ഞാൻ അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോകണേ. സോറി, എനിക്ക് ക്ഷമയില്ലാത്തോണ്ട് ഈ കവറല്ല. ഇത് വെച്ചല്ല കളിയാണേ. പൊട്ടിക്കാൻ പോവാനേ. അല്ല, ഇത് ഫയർ എഞ്ചിനാണ്. ഫയർ എഞ്ചിൻ. ഓപ്പൺ ചെയ്യുന്നതാണോ നല്ലത്, പിന്നെ ചെയ്യുന്നതല്ലേ നല്ലത്? ഓക്കെ, അച്ഛൻ്റെ ഫയർ എഞ്ചിൻ ആണ്. ഫയർ എഞ്ചിൻ നല്ല ഫയർ എഞ്ചിൻ ആണ്. താങ്ക് യു. ഓക്കെ, ഇതേതാ അച്ചു കളറ്? ഇത് കളറാണ്. പറയൂ. മനസ്സിലായില്ലേ? ഏത് കളറാണ്? അച്ചു ഉണ്ടത് ഈ കളറ് പറഞ്ഞേനെ. തുറക്കട്ടെ, അടുത്ത ടോയ് അമ്മ തുറക്കാം. അടുത്ത ടോയ് വന്നു. അടുത്ത ഏത് കാറാ നോക്കട്ടെ? ഇതാച്ചു റേഞ്ച് റോവർ. അമ്മയെ കൊണ്ടുപോണേ കേട്ടോ. ഈ റേഞ്ച് റോവറിൽ അമ്മയെ കൊണ്ടുപോണേ. ഏത് കാറാണ്? റേഞ്ച് റോവർ. റേഞ്ച് റോവർ. താങ്ക് യു പറയൂ. താങ്ക് യു പറയൂ. അടുത്ത ഗിഫ്റ്റ്. എല്ലാം നോക്കിട്ട് പോകാം. എല്ലാം തുറന്നു നോക്കാം. ഇതാരോ അറിഞ്ഞവന് കൊണ്ടുവന്നതാണ്. ഉറക്കം വരുന്നോ മുന്നേ? ഭയങ്കര അടിപൊളി. 3 in 1 ബോർഡ്. ഹാപ്പി. ഇത് ആൽഫബറ്റ്സ് നമ്പേഴ്സ് ഒക്കെയാണ്. ഓക്കെ, സൂപ്പർ. അതാണോ സൂപ്പർ? അവരെ കാണിച്ചു കൊടുത്തേ എങ്ങനെയാ സൂപ്പർ കാണിക്കാന്ന്. അച്ഛന്റെ അടുത്ത കാർ.
ഇവിടെ നമ്മളൊരു കാറുവാണിക്ക് പണി അതെ ഷോറൂം തുടങ്ങും. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കി അവന് പകരം ബാലോട്ടെ കളിച്ചു. സൂപ്പർ ബ്യൂട്ടിഫുൾ. താങ്ക് യു പറയൂ. താങ്ക് യു. ബിഗ് കാർ കിട്ടിയ എത്ര കാറായി അടുത്ത ഏതാ വേണ്ടത്? ഞാൻ ഡ്രസ് കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചതേ ഉള്ളൂ. ഡ്രസ്. ഹായ്. കറങ്ങി വരുമ്പോ എന്റെ കൊച്ചിന് എങ്ങനെയെങ്കിലും ഒരു റെഡ് അല്ലേ? ഹായ്. കൊള്ളാല്ലേ അച്ചു? അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇനിയുണ്ട് ഗിഫ്റ്റ് കഴിഞ്ഞില്ല. താങ്ക് യു. താങ്ക് യു പറയൂ. താങ്ക് യു പറയൂ. താങ്ക് യു. അടുത്ത ടെഡി വന്നു. അവന് വേറൊരു ടെഡി കിട്ടിയതായിരുന്നു അതും. ഹലോ ഹലോ. എല്ലാം ചെയ്തല്ലേ? അതെ ടേബിൾ ഗെയിം ടേബിൾ. നമുക്ക് വേഗം ഗിഫ്റ്റ് പൊട്ടിക്കാം കേട്ടോ. വേഗം പൊട്ടിക്കാം. അച്ഛൻ്റെ അടുത്ത വണ്ടി എയറോപ്ലെയിൻ. ക്ഷമയോട് പൊട്ടിക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് ക്ലോക്ക്. ഓ ഇത് ഓക്കെ പിള്ളേർക്ക് പഠിക്കാനുള്ള ക്ലോക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ താങ്ക് യു. ഇതെന്താ നോക്കൂ. സിംബാ ലൈൻ വന്നു. ലൈൻ അവന്റെ എക്സൈറ്റ്മെന്റ് മടി വെച്ച വല്ലോട്ടോ അവന്. മങ്കിയോ? ഇതാരേത്? ഗിഫ്റ്റ് വാങ്ങിയതാണോ? അടുത്തത് അടുത്ത ഡോൾ. അടുത്ത ഡോൾ വന്നതാ. അടുത്ത ഡോൾ കൗണ്ടി 1 2 കൗണ്ടി. ഡ്രസ് വന്നു. ഡ്രസ് സൂപ്പർ ഡ്രസ്. ഓ പൂച്ചയോ? പൂച്ച എവിടെ? അവനിങ്ങനെ എല്ലാം കണ്ടിട്ടേ അന്തം വെച്ചിരിക്കുകയാണ്. എന്താ പൊന്നി പൂച്ച പൊട്ടിച്ചല്ലോ. ലയൻ എങ്ങനെ? അച്ഛന്റെ അടുത്ത ഡ്രസ് അച്ചു. വാവ് അച്ഛന് ഡോങ്ക്രി. ഇതൊന്നും ഇത് അവന് ഇത്തിരി വലുതാട്ടോ. ഡോങ്ക്രി യെല്ലോ കളർ ഡ്രസ്. എത്ര ഡ്രസ് എന്റെ പൊന്നിന്. ലൈറ്റോ? ട്രെയിൻ എഞ്ചിൻ. ട്രെയിൻ എഞ്ചിൻ. ഗുഡ് ബോയ്. ഓ ആൽഫബറ്റ്സ് നമ്പേഴ്സ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ്. ഓക്കെ ഓക്കെ. ആ ബ്ലോക്സ് ആണെല്ലാം. ഹൈ കളറോ കൊള്ളാം കേട്ടോ. നല്ല ഷർട്ട്. ഇവൻ ആക്ച്വലി ഷർട്ട് ഭയങ്കരമായിട്ട് ചേരും കേട്ടോ. ഹായ്. സൂപ്പർ. ഹേ ദേ അച്ഛന് ഹുഡിയുള്ളത്. ഞാൻ ഹുഡിയുള്ളത് ഒരെണ്ണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിരുന്നതാ. കാരണം ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇവൻ ഈ പുതയ്ക്കൂലേ. അപ്പൊ ഈ ഹുഡിയുള്ളതാണെങ്കിൽ എളുപ്പമാണ്. ഈ എല്ലാം കവേർഡ് ആയിട്ടിരുന്നോളും. ഓക്കെ രണ്ടുപേരും കൂടെ വിളിക്കട്ടെ. അവന്റെ റൈറ്റിംഗ് ബോർഡ് ആടിപ്പം ഈ ഭിത്തിയിൽ വരയ്ക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോ റൈറ്റിംഗ് ബോർഡ് ഭയങ്കര യൂസ്ഫുൾ ആയി. കൊള്ളാം കേട്ടോ. താങ്ക് യു സോ മച്ച്. ഇങ്ങനെ പറയാ. ഒരു സ്കൂട്ടർ കൂടെ ഉണ്ടായിരുന്നല്ലോ അവന്റെ. ഇപ്പൊ കൊണ്ടുവരാം. എങ്ങനെ സ്കൂട്ടർ വണ്ടി ഓടിക്കാം? എല്ലാ സ്കൂട്ടറിൽ നമുക്ക് ടാറ്റ പോവാം. സോ എല്ലാ ഗിഫ്റ്റും പൊട്ടിച്ചല്ലോ അല്ലേ? ഓക്കെ അപ്പൊ യെസ്. അപ്പൊ ഇത്രയായിരുന്നു ഞങ്ങളുടെ ഷോർട്ട് സ്പാനിലായിരുന്നു എല്ലാരും വിളിച്ചെങ്കിൽ എല്ലാരും ഒരുപാട് ഗിഫ്റ്റ് കൊണ്ടൊക്കെയാണ് വന്നത്. വന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. താങ്ക് യു സോ മച്ച് ആൻഡ് ബൈ. അപ്പൊ ഈ വ്ലോഗ് ഇഷ്ടമായാൽ പ്ലീസ് ഡു
ലൈക്ക് അച്ചുകൂടെ ലൈക്ക് ഓക്കെ. അപ്പം ഈ വ്ലോഗ് ഇഷ്ടമായ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ആൻഡ് ഇൻ റെഗുലർ ആയിട്ട് ആഴ്ചയിൽ 2 വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അച്ചുക്കുന്റെ ഡേ ഇൻ മൈ ലൈഫ്, അച്ചുക്കുന്റെ റുട്ടീൻ, അച്ചുക്കുന്നെ നമ്മളിങ്ങനെ പഠിപ്പിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ. ആൻഡ് ദിസ് ഈസ് Achukuttan and family signing off. Bye bye പറയൂ. Bye. Okay, bye.